हलो फ्रेंड्स इट्स मी रिसन अब टॉप 5 स्वागत अब गाइस नाम इन चर्चा क्यों नम्बर यूट्यूबर्स कूड़ा आल्वार वीडियोस एडिट कईमास्टर उपयोगी अब कईमास्टर उपयोग भूरीपक्ष आल्बा प्रश्न वीडियो लेयर कदायवर फोटो लेयर कौन वीडियो लेयर कल अब नाम आश्न परहारे वीडियो तीर्च उपक्रप्रदमा फ्रेंड्स अब वीडियोलोट ए चानल सब्सक्रेबा कूड़ा बेल कूड़ी एनेबा अब नमर वीडियोलोट അപ്പോൾ ഗൈസ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കൈമാസ്റ്റർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഇന്റർഫേസ് കാണാവുന്നതാണ്. അതായത് നമ്മുടെ വീഡിയോ എഡിറ്റിംഗിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാവുന്നതാണ്. പക്ഷേ നമുക്ക് വീഡിയോ ലെയറിലോട്ട് പോയി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ ലെയർ നമുക്ക് ഇല്ല. കാരണം നമ്മുടെ ഫോണിന്റെ കപ്പാസിറ്റിക്കനുസരിച്ച് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് വീഡിയോ ലെയർ നമുക്ക് ഇവിടെ കാണാൻ പറ്റാത്തത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇതിന്റെ ഹോം പേജിലോട്ട് പോകുക. ഹോം പേജിൽ പോയി കഴിയുമ്പോൾ നമുക്കിവിടെ സെറ്റിംഗ്സിന്റെ ഒരു സെറ്റിംഗ്സിന്റെ ഒക്കെ ഒരു ഓപ്ഷൻസ് ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ നേരെ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് താഴത്തോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് എഴുതിയിട്ടുണ്ട് ഒരു മൂന്നാമതായിട്ട് ഡിവൈസ് കേപ്പബിലിറ്റി ഇൻഫർമേഷൻ. അത് അവിടെയാണ് നമ്മുടെ മെയിൻ കളിയൊക്കെ നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുക. അപ്പം അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഇന്റർഫേസും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. ഇതിപ്പോ നമ്മുടെ നിലവിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നമ്മുടെ ഫോണിന്റെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേളിലൊരു 3 ഡോട്ട് ഉണ്ട് ഇവിടെ. അപ്പൊ നിങ്ങൾ ആ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാം റൺ അനലൈസിസ് നൗ എന്നൊരു ഓപ്ഷൻ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ അവിടെ നൈസ് ആയിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാം. നിങ്ങൾ ചെയ്യേണ്ടത് റൺ അനലൈസിസ് നൗ എന്ന് കൊടുക്കുക. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാവുന്നതാണ് ഹാർഡ്വെയർ പെർഫോമൻസ് അനലൈസിംഗ് ഇൻ ദ പ്രോഗ്രസ്. അതായത് നമ്മുടെ ഫോണിന്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഫോണിന്റെ ആ ഒരു കപ്പാസിറ്റി ഇത് റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 5 മിനിറ്റ് ടൈം എടുക്കുമായിരിക്കും. ഓക്കെ, ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും. അപ്പൊ നമുക്ക് അതിനുവേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഈ ആപ്ലിക്കേഷൻ്റെ അനലൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ എഡിറ്റിംഗ് സെക്ഷനിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഈ വീഡിയോൻ്റെ അക്സെപ്റ്റ് റേഷ്യോ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. ഓക്കെ, സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഏത് ഫയലാണ് സെലക്ട് ചെയ്യേണ്ടത് ആ ഫയൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫയൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലെയർ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ അതേ നിങ്ങൾ ലെയർ എന്ന ഓപ്ഷനിൽ പോകുക. അതെ, അപ്പം മേളിൽ വന്നിട്ടുണ്ട് മീഡിയ എന്നൊരു ഓപ്ഷൻ. ഓക്കെ, നമുക്ക് ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കാം വേറെ വീഡിയോ ലെയറും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അതേ നമ്മൾ നേരെ ഒരു വീഡിയോ സെക്ഷനിലോട്ട് പോയിട്ടുണ്ട്. ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലായിട്ട് നമ്മുടെ വീഡിയോ ലെയറൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്ര മാത്രം ചെയ്താൽ മതി നിങ്ങളുടെ ഫോണിൽ വീഡിയോ ലെയർ സപ്പോർട്ട് ചെയ്യാൻ. പിന്നൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പഴയ ഫോണുകളിൽ ചില കൈമാസ്റ്റർ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പം ഈ ഒരു ഓപ്ഷൻ നമുക്ക് ചിലപ്പോൾ എനേബിൾ ആയി കിട്ടത്തില്ല. അതുപോലെ തന്നെ ചില ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്ത് അപ്പം തന്നെ നമുക്ക് വീഡിയോ ലെയർ ഓപ്പൺ ആയി കിട്ടും. ഈ അനലൈസിങ്ങിന്റെ ഒന്നും ഒരു കാര്യമില്ല. അപ്പം നിങ്ങൾ കൈമാസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫങ്ഷൻ ചെയ്തേക്കണം. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കണ്ടുവിട്ടാം. അതുവരേക്കും ബൈ.